യെസ്. അപ്പൊ നമ്മള് ഫിഫ്ത് സ്റ്റാൻഡേർഡിലെ മാത്സ് ഫസ്റ്റ് ചാപ്റ്റർ ആയ നമ്പർ വേൾഡിന്റെ ബാക്കി ഭാഗമാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ എന്താ നമുക്ക് അതിന്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്താണെന്ന് അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, കാണുക കേട്ടോ. ഓക്കെ, നോക്കാം. ഡിസ്റ്റൻസ് ഓഫ് പ്ലാനറ്റ്സ് ആണ് അടുത്തത്. അടുത്ത സൈഡിൽ എന്താണ് ഡിസ്റ്റൻസ് ഓഫ് പ്ലാനറ്റ്സ്? എന്താണ് ഈ പ്ലാനറ്റ് അല്ലെ, പ്ലാനറ്റിന്റെ ദൂരം അല്ലെ, പ്ലാനറ്റുകളുടെ ദൂരം അളക്കുന്നതിനെ കുറിച്ചിട്ടാണ് അല്ലെ. ദ ടേബിൾ ഗിവ്സ് ദ ഡിസ്റ്റൻസ് ഓഫ് ദ പ്ലാനറ്റ് ഫ്രം ദ സൺ. എന്താണ് ഈ താഴെ തന്നിരിക്കുന്ന ഈ ടേബിൾ കണ്ടോ അവിടെ, ഈ ടേബിൾ എന്താണ് ഈ സണ്ണിൽ നിന്ന് പ്ലാനറ്റിന്റെ ഡിസ്റ്റൻസ് ആണ്, ദൂരമാണ് തന്നിരിക്കുന്ന അളവ് കണ്ടോ. ഇവിടെ നോക്കിയ പ്ലാനറ്റ്സ് ഡിസ്റ്റൻസ് എത്രയാണ് മെർക്കുറീൻ്റെത്, ഇവിടെ നിന്ന് വായിച്ചു നോക്കാം. നമ്മൾ അത് എന്താണ് ആ ടേബിൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ. 1, 100, 1000, 10,000, 10 lakh, 10 lakh, പിന്നെ 1 crore അല്ലേ. അപ്പൊ എന്താണ് ഇത് നമ്മൾ വായിക്കുക, അവിടെ 1 അല്ല, അവിടെ 5 വരും അല്ലേ. അപ്പൊ 5 crore 79 lakh 9,175 kilometer ആണ് മെർക്കുറി നിന്ന് സണ്ണിന്റെ ഡിസ്റ്റൻസ് ദൂരം. ഇനി വീനസിന്റെ ആണെങ്കിലോ വായിച്ചു നോക്കിയേ, നോക്കൂ. യൂണിറ്റ് 10, 100, 1000, 10,000, 10 lakh, 10 crore, 10 crore അല്ലേ. അപ്പൊ 10 crore 82 lakh ആണ് എന്ത് സണ്ണിൽ നിന്ന് ഡിസ്റ്റൻസ് വീനസിൽ നിന്ന് അല്ലേ, സണ്ണിൽ നിന്ന് വീനസിലേക്കുള്ള ദൂരം അത്രയാണ് അല്ലേ. ഇനി എർത്തിൽ നിന്ന് സണ്ണിൽ നിന്ന് എർത്തിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? യൂണിറ്റ് 10, 100, 1000, 10,000, 10 lakh, 10 lakh, 1 crore, 10 crore അല്ലേ. അപ്പൊ 14 crore 96 lakh 11 ആണ് കേട്ടോ സണ്ണിൽ നിന്ന് എർത്തിലേക്കുള്ള ഡിസ്റ്റൻസ്. ഓക്കെ, ഇത് അങ്ങനെ എണ്ണി എണ്ണി നിങ്ങളോട് പറഞ്ഞിരുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ ആ ഇത് പഠിക്കണം. അതുകൊണ്ടാണ് ഞാൻ എന്താക്കുന്നത്, ഇവിടുന്ന് ഇങ്ങനെ പഠിക്കുക. ജസ്റ്റ് വായിച്ചു തന്നാൽ മതി ശരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഞാൻ ഇതിങ്ങനെ എണ്ണുമ്പോൾ നിങ്ങൾക്ക് എന്താക്കാൻ വരും, നിങ്ങൾ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി മാർസിൽ നിന്ന് സണ്ണിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്ന് നോക്കിയാൽ, ഇതെന്താണ് യൂണിറ്റ് 10, 100, 1000, 10,000, lakh, 10 lakh, 1 crore, 10 crore അല്ലേ. അപ്പൊ 22 crore 79 lakhs 40,000 ഓക്കെ. അപ്പൊ ഇവിടെ യൂണിറ്റ് എന്ന് പറയും വൺസും വണ്ണെന്നും പറയാം കേട്ടോ. നിങ്ങൾ യൂണിറ്റ് എന്ന് പറഞ്ഞാലും വണ്ണ് എന്ന് പറഞ്ഞാൽ സെയിം തന്നെയാണ്, ബാക്കിയൊക്കെ നോക്കുക കേട്ടോ. ഇനി അടുത്തത് സണ്ണിൽ നിന്ന് ജൂപ്പിറ്ററിലേക്കുള്ള ഡിസ്റ്റൻസ് എത്ര നോക്കുക. യൂണിറ്റ് 10, 100, 1000, 10,000, lakh, 10 lakh, 1 crore, 10 crore ഏ അപ്പൊ 77 crore 83 lakh 33,000 അല്ലേ. അതാണ് അല്ലേ 77 crore 83 lakh 33,000 ഓക്കെ. ദെൻ സണ്ണിൽ നിന്ന് സാറ്റേണിലേക്കുള്ള ഡിസ്റ്റൻസ് എത്ര നോക്കാം നമുക്ക്. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയോ, ഒന്ന് പോസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞു നോക്ക്. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. 1, 10, 100, 1000, 10,000, lakh, 10 lakh, 1 crore, 10 crore, 100 crore അല്ലേ. അപ്പോൾ എങ്ങനെയാണ് പറയാം നമുക്ക്, 100 crore 42 പറഞ്ഞൊന്ന് പറഞ്ഞു നോക്കി എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ പറയാം, 142 crore 94 lakh എന്ന് പറയാം. ഓക്കെ, ദെൻ യുറാനസ് നോക്കൂ. യുറാനസിന് എങ്ങനെയാണ് വരുന്നത്? യൂണിറ്റ് 10, 100, 1000, 10,000, lakh, 10 lakh, 1 crore, 10 crore, 100 crore അല്ലേ. അപ്പോൾ എത്രയാണ്? 287 crore 9 lakh 90,000 ഓക്കെ. ദെൻ നെപ്റ്റ്യൂണിലേക്കുള്ള ഡിസ്റ്റൻസ് അല്ലേ, സണ്ണിൽ നിന്ന് നെപ്റ്റ്യൂണിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? യൂണിറ്റ് 10, 100, 1000, 10,000, lakh, 10 lakh, 1 crore, 10 crore, 100 crore അല്ലേ. അപ്പോൾ 450 crore 43 lakh ആണ് നെപ്റ്റ്യൂണിലേക്കുള്ള ഡിസ്റ്റൻസ്. ഓക്കെ, ദെൻ അതിന് താഴെയുള്ള ക്വസ്റ്റ്യൻസ് എന്താണ് നമുക്ക് നോക്കാം. എന്താണ് വാട്ട് ഈസ് ദ ഡിസ്റ്റൻസ് ഓഫ് ദ എർത്ത് ഫ്രം ദ സൺ? സണ്ണിൽ നിന്ന് എന്താണ് സണ്ണിൽ നിന്ന് എർത്തിന്റെ ഡിസ്റ്റൻസ് എത്രയാണ് ചോദിച്ചിരിക്കുന്നത്? അവിടെ തന്നിട്ടുണ്ട് അല്ലേ. എത്രയാണ് ഇവിടെ തന്നിരിക്കുന്നത്? ഇതാ ഇത് അല്ലേ, 1 എത്രയാണിത്? 14 crore 96 lakh 11 ആണ് അല്ലേ സണ്ണിൽ നിന്ന് എർത്തിന്റെ ഡിസ്റ്റൻസ്. ഓക്കെ, ദ ടേബിൾ നെക്സ്റ്റ് നോക്കൂ. ദ ടേബിൾ ഗിവ്സ് ഇറ്റ് ആസ് എന്താണിത്? യൂണിറ്റ് 10, 100, 1000, 10,000, lakh, 10 lakh, 1 crore, 10 crore അല്ലേ. 14 crore 96 lakh 11 kilometers. ഹൗ ഡു വി റീഡ് ദിസ് നമ്പർ? ഇപ്പം നമ്മൾ വായിച്ചു അല്ലേ, എങ്ങനെയാണ് വായിക്കാന്നുള്ളത്? ഏ അപ്പം
നമ്മൾ വായിച്ചത് എന്താണ്? ആ 14 crore 96 lakh and 11. ഓക്കെ, ദെൻ അടുത്തത് നോക്കൂ. വാട്ട് ഈസ് ദ ഡിസ്റ്റൻസ് ഓഫ് ജൂപ്പിറ്റർ ഫ്രം ദ സൺ? എന്താണ് സണ്ണിൽ നിന്ന് ജൂപ്പിറ്ററിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണ് ചോദിച്ചത്? ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. എന്താണ് അപ്പൊ ജൂപ്പിറ്ററിലേക്ക് ഇതാണ് അല്ലേ, എത്രയാണ്? 77 crore 83 lakh 33 thousand അല്ലേ. നെക്സ്റ്റ് എന്താണ്? വാട്ട് ഈസ് ദ ഡിസ്റ്റൻസ് ഫ്രം ദ സൺ ടു ഇറ്റ്സ് നിയറസ്റ്റ് പ്ലാനറ്റ്? അപ്പോൾ ഈ സണ്ണിൽ നിന്ന് അതിൻ്റെ നിയറസ്റ്റ് പ്ലാനറ്റ് ആയിട്ടുള്ള പ്ലാനറ്റിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയാണെന്ന് നോക്കിയേ, അതിനടുത്ത് വരുന്നത് എത്രയാണ്? സണ്ണിൽ നിന്ന് ദൂരം കുറഞ്ഞത് ഏതാണ്? മെർക്കുറിയാണ് അല്ലേ. എത്രയാണ്? എത്രയാണ് യൂണിറ്റ്? 10 100 1000 10000 lakh 10 lakh. എത്രയാണ്? 10 lakh 1 crore 1 crore അല്ലേ. അപ്പോൾ എങ്ങനെ നമ്മളിത് വായിക്കുക? 5 crore 79 lakh 9,175 അല്ലേ. അത്രയാണ് എന്ത്, ഈ ഏറ്റവും നിയറസ്റ്റ് പ്ലാനറ്റായ മെർക്കുറിയിലേക്കുള്ള ദൂരം അല്ലേ. നിയറസ്റ്റ് പ്ലാനറ്റ് ഏതാണ്? മെർക്കുറിയാണ് അല്ലേ. അപ്പോൾ സണ്ണിൻ്റെ നിയറസ്റ്റ് പ്ലാനറ്റായ മെർക്കുറിയിലേക്കുള്ള ദൂരം അടുത്ത് തന്നിട്ടുണ്ട് അല്ലേ. ദെൻ വാട്ട് ഇസ് ദ ഡിസ്റ്റൻസ് ഫ്രം ദ സൺ ടു ഇറ്റ്സ് ഫാർദസ്റ്റ് പ്ലാനറ്റ്? ഇനി സണ്ണിൽ നിന്ന് ദൂരമുള്ള ഫാർദസ്റ്റ് എന്ന് പറഞ്ഞാൽ ദൂരമുള്ള പ്ലാനറ്റിലേക്കുള്ള ഡിസ്റ്റൻസ് ഏതാണ്? നെപ്റ്റ്യൂൺ ഉണ്ട് അല്ലേ. ഇത് നമ്മൾ വായിച്ചു അല്ലേ. എന്താണ്? 450 crore 43 lakh അല്ലേ. ഓക്കെ, ദെൻ റീഡ് ഓൾ ദിസ് ഡിസ്റ്റൻസ് അറിയാം. ഇതൊക്കെ നമ്മൾ വായിച്ചു. ഓക്കെ, ദെൻ നെക്സ്റ്റ് മെനി ഫോംസ് ഓഫ് 10,000. ഇനി എന്താണ്? 10,000 പല ഫോമുകളുണ്ട് അല്ലേ. അതെന്താന്ന് നോക്കുക. See how 10,000 is given in various forms. അല്ലേ, 10,000 തന്നിരിക്കുന്നത് നോക്കിയാൽ പല ഫോമിലായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും അല്ലേ. എങ്ങനെയാണ്? 100 hundreds നോക്കിയാൽ അല്ലേ. പിന്നെയോ 1, ആദ്യം എന്താണ് നമ്മൾ നോക്കാം. ഫസ്റ്റ് ഇതിൽ ഇവിടെ താഴെ നമുക്ക് നോക്കിയേ, നോക്കൂ ഇവിടെ അല്ലേ. 1 10,000 നോക്കിയാൽ അല്ലേ. 1 10,000 നോക്കിയാൽ പിന്നെ എത്രയാണ്? ഇത്രയും 10,000 ones നോക്കിയാൽ പിന്നെ 100 hundreds നോക്കിയാൽ പിന്നെ 1,000 tens നോക്കിയ പിന്നെ 10,000s നോക്കിയ അല്ലേ. ഇങ്ങനെയൊക്കെ എന്താക്കുക, ഈ 10,000 വേരിയസ് ഫോമിലാക്കിയിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, വായിക്കാൻ പറ്റും അല്ലേ. ഓക്കെ, നൗ ട്രൈ ദീസ് ഫോർ എത്രയാണ് യൂണിറ്റ്? 10 100 1000 10,000 lakh 1 lakh നമുക്ക് എങ്ങനെയൊക്കെയാണ് വായിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. എങ്ങനെയാണ് അത് ചെയ്യുക? അപ്പൊ നോക്കൂ, ഇതിനെങ്ങനെയൊക്കെ എഴുതുക? ഇതെന്താണ്? 1 lakh ആണ് അല്ലേ. അപ്പൊ നമുക്ക് ഇതിനെ 1 lakh എന്ന് എഴുതുക. ഇനി ഇത് എത്ര വൺസ് ഉണ്ട്? വൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പൊ വണ്ണ് ആണ്, ടു ആണെങ്കിൽ ടു എത്ര വണ്ണുണ്ട്? 2 തന്നെ. 3 എത്ര വണ്ണുണ്ട്? 3 അല്ലേ. 10 എത്ര വണ്ണുണ്ട്? 10 വൺസ് അല്ലേ. അങ്ങനെയാണ് ഈ 1 lakh എത്ര വൺസ് ഉണ്ട്? 1 lakh തന്നെ അല്ലേ. അപ്പൊ അതന്നെ എഴുതുക അല്ലേ, അത്രയും വൺസ്. ദെൻ എത്ര ടെൻസ് ഉണ്ട്? അപ്പൊ അതിനൊരു എന്താണ് നമ്മൾ ചെയ്യുക? ഇവിടെ ടെൻസ് അല്ലേ, ടെൻസിന് എത്ര പൂജ ഉണ്ട് നോക്കുക. ടെൻസിന് എത്ര പൂജയാണ്? ടെൻസിന് ഒരു പൂജ അല്ലേ. ടെന്നിന് ഒരു പൂജ അല്ലേ ഉള്ളത്. അപ്പൊ ആ ഒരു പൂജ നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് എത്ര പൂജ ഉണ്ട് നോക്കുക. 1 2 3 4 അല്ലേ. അപ്പൊ ഇവിടെ എന്താക്കുക, 1 ഇട്ടിട്ട് 4 പൂജ ഇട്ട് എഴുതല്ലേ. അപ്പൊ 10,000 tens ആണ് ഇവിടെ കൊടുക്കുക കേട്ടോ. ഓക്കെ, ദെൻ അടുത്ത് നോക്കൂ, എത്ര ഹൺഡ്രഡ്സ് ഉണ്ടതാ? അപ്പൊ എത്ര ഹൺഡ്രഡ്സ് ഉണ്ടത് അറിയണമെങ്കിൽ ഇവിടെ നമ്മൾ എന്താക്കുക, ഇവിടെ ഇതിൽ എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്? അപ്പൊ ഹൺഡ്രഡ്സ് അല്ലേ. ഹൺഡ്രഡ് സാധാരണ എത്ര പൂജ ഉണ്ട്? 2 പൂജ അല്ലേ. അപ്പൊ നമ്മൾ എന്താക്കുക, 2 പൂജ എന്താണ് ഇതാക്കി വെക്കുക. 2 പൂജ നമുക്ക് എന്താക്കുക, മാറ്റി വെക്കുക. ഓക്കെ, ബാക്കി എത്ര ഉണ്ട്? ബാക്കി എങ്ങനെ വായിക്കുക? 1,000 അല്ലേ. അപ്പൊ 1,000 hundreds എന്നാണ് നമ്മൾ വായിക്കുക കേട്ടോ. ഓക്കെ, ദെൻ അടുത്ത് നോക്കൂ, എത്ര 1,000s ഉണ്ട് എന്നാണ് പറഞ്ഞു ചോദിച്ചിരിക്കുന്നത്. അപ്പൊ 1,000 എത്ര പൂജ ഉണ്ട് നമുക്ക് നോക്കുക. 3 പൂജയാണ് 1,000 അല്ലേ. അപ്പൊ 3 പൂജ നമ്മൾ മാറ്റി വെക്കുക. അപ്പൊ 3 പൂജ നമ്മൾ മാറ്റി വെച്ചാൽ എത്ര ഇത് വായിക്കുക? 100 അല്ലേ. അപ്പൊ അത്രയും 1,000s എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ദെൻ ഇനി 10,000 എത്ര 10,000 ഈ 1 lakh ഉണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1 lakh എത്ര 10,000 ഉണ്ട്? അപ്പൊ എന്താക്ക, 10,000 എത്ര പൂജ ഉണ്ട്? 4 പൂജ ഉണ്ട് അല്ലേ. 4 പൂജ ഉണ്ട് 10,000 അല്ലേ. അപ്പൊ 4 പൂജ നമ്മൾ എന്താക്കുക, മാറ്റി വെക്കുക. ഓക്കെ, 4 പൂജയും മാറ്റി വെച്ചാല് ബാക്കി ഇവിടെ എത്ര ഉള്ളത്? 10 അല്ലേ. അപ്പൊ 10,000 എന്നാണ് എഴുതേണ്ടത് കേട്ടോ. ഓക്കെ, ദെൻ പിന്നെ 1 lakh തന്നെ അല്ലേ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇത് എഴുതേണ്ടത് കേട്ടോ. അപ്പൊ നന്നായി മനസ്സിലാക്കിയേ. അപ്പൊ ഒന്നുകൂടി ടീച്ചർ പറഞ്ഞുതരാം. അപ്പൊ ഇതിൽ എത്ര വൺസ് ഉണ്ട് എന്ന് അറിയാൻ എന്താണ് നമ്മള് ആ നമ്പർ എന്നിട്ട് എഴുതുക. ഡാഷ് വൺസ് എന്ന് പറയുകയാണെങ്കിൽ ഏത് നമ്പറാണോ ആ നമ്പർ തന്നെ എഴുതിയിട്ട് ആ വൺസ് എഴുതുക. ഓക്കെ,
ദെൻ ഇനി എത്ര ടെൻസ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഒരു ടെന്നിൽ എത്ര പൂജ ഉണ്ട് നോക്കുക, ഒരു പൂജ. അപ്പൊ ഒരു പൂജ നമ്മൾ മാറ്റി പിടിച്ചതിന് ശേഷം ബാക്കിയുള്ള നമ്പർ എന്താണോ അത് അവിടെ എഴുതുക. ഓക്കെ. പിന്നെ എത്ര ഹൺഡ്രഡ്സ് ഉണ്ടെന്ന് അറിയാൻ, ഹൺഡ്രഡിൽ എത്ര പൂജ ഉണ്ട്, രണ്ട് പൂജ അല്ലേ, രണ്ട് പൂജ മാറ്റി വെച്ചിട്ട് എത്ര നമ്പർ ഉണ്ട്, അത്രയും തൗസൻഡ് ഹൺഡ്രഡ്സ് ആണ് ഇതിലുള്ളത് അല്ലേ, ലാക്കിൽ തൗസൻഡ് ഹൺഡ്രഡ്സ് ആണുള്ളത്. ഇനി ഇവിടെ നോക്കുക, അടുത്ത് ഡാഷ് തൗസൻഡ് ആണ് അല്ലേ. ഈ തൗസൻഡ് എന്ന് പറയുമ്പോൾ തൗസൻഡിൽ മൂന്ന് പൂജയാണ് അല്ലേ, അപ്പോൾ ഇതിന് മൂന്ന് പൂജ മാറ്റി വെക്കുക. ഓക്കെ. അപ്പോൾ മൂന്ന് പൂജ മാറ്റി വെച്ചാൽ ഇവിടെ ബാക്കിയുള്ളത് ഹൺഡ്രഡ് ആണ് അല്ലേ. അപ്പോൾ ഹൺഡ്രഡ് തൗസൻഡ്സ് എന്ന് എഴുതുക. ഓക്കെ. ദെൻ ഇനി ഡാഷ് ടെൻ തൗസൻഡ്സ് എന്നാണ് അല്ലേ, ടെൻ തൗസൻഡിൽ നാല് പൂജയുള്ളത് അല്ലേ. അപ്പോൾ നാല് പൂജ നമ്മൾ മാറ്റി വെക്കുക. അപ്പോൾ നാല് പൂജ മുറ്റി ബാക്കി വെച്ചാൽ ബാക്കി ടെൻ അവിടെ ഉള്ളത് ആ ടെൻ ഇവിടെ എഴുതുക അല്ലേ. ടെൻ ടെൻ തൗസൻഡ് ആണ് ഇതിലുള്ളത്. ഓക്കെ. പിന്നെ ഇത് വൺ ലാക്ക് ആണ് കേട്ടോ. ഓക്കെ. ഡാഷ് ലാക്ക് ഇത് ലാക്ക് വൺ ലാക്ക് അല്ലേ, അപ്പോൾ അത് വൺ ലാക്ക് എന്ന് എഴുതുക. ഓക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളാണെന്ന് ശ്രദ്ധിച്ചാൽ മതി. ടീച്ചർ മനസ്സ് പറഞ്ഞ മനസ്സിലായില്ല, ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക കേട്ടോ, റിവൈൻഡ് ചെയ്ത് കേൾക്കുക, അപ്പോൾ മനസ്സിലാവും. ഓക്കെ. ദെൻ അടുത്തത് നോക്കാം, നമുക്ക് എന്താണുള്ളത്. ഓക്കെ നോക്കൂ, ഇത് ഇത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ വായിക്കുക, ടെൻ ലാക്ക് അല്ലെ, യൂണിറ്റ് ടെൻ, ഹൺഡ്രഡ്, തൗസൻഡ്, ടെൻ തൗസൻഡ്, ലാക്ക്, ടെൻ ലാക്ക് അല്ലേ, ടെൻ ലാക്ക് ആണിത് അല്ലേ. അപ്പോൾ ഇതിനെങ്ങനെയൊക്കെ എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ തന്നിരിക്കുന്നുണ്ട് അല്ലേ, വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ് എന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ബാക്കി എന്താക്കുക, ഡാഷ് ഡാഷ് ഉണ്ടാകുക, നമ്മൾ ഫില്ല് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ എഴുതുക, വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ്, പിന്നെ എന്താ തൗസൻഡ്സ് എന്ന് എഴുതുക, പിന്നെ ടെൻ തൗസൻഡ് എഴുതുക, പിന്നെ ലാക്ക് എന്ന് എഴുതുക, പിന്നെ ടെൻ ലാക്ക് എന്ന് എഴുതുക. ഓക്കെ. അപ്പോൾ അത്രയും എഴുതുക, എങ്ങനെ, വൺസ്, ടെൻസ്, ഹൺഡ്രഡ്, തൗസൻഡ്, ടെൻ തൗസൻഡ്, ലാക്ക്, ടെൻ ലാക്ക് എഴുതുക. ഓക്കെ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ എഴുതേണ്ടതെന്നുള്ളത്. ഓക്കെ. ആദ്യം നിങ്ങൾ അങ്ങനെ എഴുതുക, എഴുതിയ ശേഷമാണെന്ത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ആ നമ്പർ കൊടുക്കേണ്ടത് കേട്ടോ. ഓക്കെ. നമ്മൾ നോക്കാം എങ്ങനെ എഴുതുക. ഓക്കെ. ആദ്യം നമ്മൾ ഇങ്ങനെ എഴുതുക, വൺസ്, ടെൻസ്, ഹൺഡ്രഡ്, തൗസൻഡ്, ടെൻ തൗസൻഡ്, ലാക്ക്, ടെൻ ലാക്ക് എന്ന് ഇങ്ങനെ എഴുതുക. ഓക്കെ. ഈ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൽ എത്ര വൺസ് ഉണ്ട് എന്നാണ് നോക്കേണ്ടത് അല്ലേ. അപ്പോൾ ടീച്ചർ നേരത്തെ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ, അതെന്താണ് വൺസ് എന്ന് പറഞ്ഞാൽ എന്താ സെയിം നമ്പർ തന്നെ അങ്ങോട്ട് എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ. അപ്പോൾ എത്രയാണ് ഈ ടെൻ ലാക്ക് വൺസ് എന്ന് അങ്ങോട്ട് എഴുതുക, ഈ നമ്പർ തന്നെ എഴുതുക അല്ലേ. എത്ര പൂജ ഉണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് അല്ലേ. അപ്പോൾ ഒന്ന് ഇട്ടിട്ട് ആറ് പൂജ എഴുതുക. അപ്പോൾ ടെൻ ലാക്ക് വൺസ് എന്ന് തന്നെ എഴുതുക. ഓക്കെ. ദെൻ അടുത്ത ഡാഷ് ടെൻസ് ആണ്. അപ്പോൾ ഡാഷ് ടെൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ, ടെന്നിൽ എത്ര പൂജ ഉണ്ട്, ഒന്നില്ലേ. അപ്പോൾ ഒരു പൂജ നമ്മൾ കൊത്തി പിടിച്ചിട്ട് ബാക്കിയുള്ള നമ്പർ എന്താണ് അതങ്ങോട്ട് എഴുതുക. ഓക്കെ. അപ്പോൾ നമ്മൾ എത്ര എഴുതുക. ഓക്കെ. അപ്പോൾ യൂണിറ്റ് ടെൻ, ഹൺഡ്രഡ്, തൗസൻഡ്, ടെൻ തൗസൻഡ്, ലാക്ക് അല്ലേ. അപ്പോൾ ലാക്ക് ടെൻസ് ആണ് ഇവിടെ ഉള്ളത് അല്ലേ, ടെൻ ലാക്ക് ആണിത്. അപ്പോൾ അത് എത്ര ടെൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ എന്താണ്, ലാക്ക് ടെൻസ് ആണ് അല്ലേ. ഇനി എത്ര ഹൺഡ്രഡ്സ് ഉണ്ടെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്ര ഹൺഡ്രഡ്സ് ആണ്, അപ്പോൾ ഹൺഡ്രഡിന് രണ്ട് പൂജയാണ് അല്ലേ, രണ്ട് പൂജയും പൊത്തി പിടിച്ചിട്ട് ബാക്കിയുള്ള നമ്പർ അങ്ങോട്ട് എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ. അപ്പോൾ എത്രയാണ് വരും, ടെൻ തൗസൻഡ് ഹൺഡ്രഡ്സ് നമുക്ക് എഴുതുക കേട്ടോ. ടെൻ തൗസൻഡ് ഹൺഡ്രഡ്സ് ആണ് കേട്ടോ. ടീച്ചർക്ക് ഇത് ചെരിച്ച് എഴുതാൻ കഴിയായിട്ടാണ് ഇങ്ങനെ എഴുതുന്നത് കേട്ടോ. ഓക്കെ. ഇതൊക്കെ അങ്ങനെ തന്നെ എഴുതിയത് കേട്ടോ. ഓക്കെ. ദെൻ അടുത്തത് എന്താണ്, നിങ്ങൾ ബുക്കിലാവുമ്പോൾ നിങ്ങൾ എന്താക്കുക, ഇങ്ങനെ ചെരിച്ച് എഴുതുക. ഓക്കെ. ദെൻ എത്ര തൗസൻഡ്സ് ഉണ്ട്, തൗസൻഡ്സിന് മൂന്ന് പൂജ അല്ലേ, മൂന്ന് പൂജ മാറ്റി പിടിച്ചിട്ട് എത്ര പൂജ ഉണ്ട്, ആ തൗസൻഡ് അല്ലേ. അപ്പോൾ നമ്മളിവിടെ എന്താ കൊടുക്കേണ്ടത്, തൗസൻഡ് എന്ന് കൊടുക്കുക കേട്ടോ. തൗസൻഡ് തൗസൻഡ്സ് ആണ് ഈ എന്താണ് ടെൻ ലാക്കിലുള്ളത് കേട്ടോ. ഇനി എത്ര ടെൻ തൗസൻഡ് ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര ടെൻ തൗസൻഡ്, ടെൻ തൗസൻഡിൽ എത്ര പൂജ ഉണ്ട്, നാല് പൂജ അല്ലേ, നാല് പൂജ മാറ്റി വെക്കുക. അപ്പോൾ ഹൺഡ്രഡ് ആണ് അല്ലേ. അപ്പോൾ ഹൺഡ്രഡ് ടെൻ തൗസൻഡ് എഴുതുക. ഓക്കെ. ഹൺഡ്രഡ് ടെൻ തൗസൻഡ്. ഓക്കെ. ദെൻ ഇതിൽ എത്ര ലാക്ക് ഉണ്ടെന്നാണ് ചോദിക്കുന്നത് അല്ലേ. ലാക്കിന് എത്ര പൂജ ഉണ്ട്, ആ യൂണിറ്റ് ടെൻ, ഹൺഡ്രഡ്, തൗസൻഡ്, ടെൻ തൗസൻഡ്, ലാക്ക് അല്ലേ. ലാക്കിന് എത്ര പൂജ ഉള്ളത്, അപ്പോൾ ലാക്കിൽ എത്ര പൂജയാണ് ഉണ്ടാവില്ല, ആ അഞ്ച് പൂജ അല്ലേ. അപ്പോൾ അഞ്ച് പൂജ നമ്മൾ മാറ്റി പിടിക്കുക കേട്ടോ. അപ്പോൾ അഞ്ച് പൂജ മാറ്റി പിടിച്ചാൽ നമുക്ക് എത്ര ഉണ്ട്, അവിടെ ടെൻ ആണുള്ളത് അല്ലേ. അപ്പോൾ അവിടെ നമ്മൾ എന്താക്കുക, ടെൻ ലാക്ക് അല്ലേ. അപ്പോൾ ടെൻ ടെൻ തൗസൻഡിൽ എത്ര ടെൻ ലാക്ക്, സോറി, ടെൻ ലാക്കിൽ എത്ര ലാക്ക് ഉണ്ട്, ടെൻ ലാക്ക് തന്നെ അല്ലേ. ഇനി പിന്നെ എന്താണ്, ടെൻ ലാക്കിന് എത്ര പൂജ ഉണ്ട്, ആ അത്രയും പൂജ ഉണ്ട് അല്ലേ. അപ്പോൾ ബാക്കി എന്താണ്, വൺ. അപ്പോൾ ഇവിടെ എന്താക്കുക, നമ്മൾ വൺ എന്ന് എഴുതുക കേട്ടോ. ഓക്കെ. മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ ഓരോ നമ്പർ, ടെന്നിന് എത്ര പൂജ ഉണ്ട്, ആ പൂജ മാറ്റി പിടി എന്താ പൊത്തി പിടിച്ചിട്ട് അല്ലെങ്കിൽ മറച്ച് വെച്ചിട്ട് ബാക്കിയുള്ള നമ്പർ എന്താണോ അത് എഴുതുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ. അപ്പോൾ ടെൻ ലാക്കിന് എത്ര പൂജ ഉണ്ടെന്ന് നമുക്ക് ഇവിടെ എഴുതി നോക്കിയിട്ട് എന്താണ് എഴുതി നോക്കുക. അപ്പോൾ അതിൻ്റെ എത്ര പൂജ ഉണ്ട്, ആ പൂജകൾ എന്താക്കുക, നമ്മൾ മറച്ച് പിടിച്ചിട്ട് എത്ര ബാക്കി എന്താണോ ഉള്ളത് അതാണ് ഇവിടെ എഴുതേണ്ടത്. ഓക്കെ. പിന്നെ അതുപോലെ ടെൻ ലാക്കിൽ
എന്താണ് 10 lakh എത്ര 10 lakh ഉണ്ടെന്ന് വെച്ചാൽ 1 lakh 1 10 lakh മനസ്സിലായല്ലോ. അപ്പൊ ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി അടുത്ത എന്താ നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയാൽ ഈ കോളത്തിൽ സോ മെനി നമ്പേഴ്സ്, ഒരുപാട് നമ്പേഴ്സ് ആണ് അല്ലേ. ഹൗ മെനി 5-digit നമ്പേഴ്സ് ക്യാൻ യു മേക്ക് യൂസിങ് 1, 2, 3, 4, 5 വിത്തൗട്ട് റിപ്പീറ്റിംഗ്. ഈ 1, 2, 3, 4, 5 എന്ന് പറഞ്ഞാൽ ഈ നമ്പറിനോട് എത്ര 5-digit നമ്പർ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ എത്ര ഉണ്ടാക്കാം. ഇറ്റ് ഈസ് നോട്ട് ആൻ ഈസി ടാസ്ക് ടു റൈറ്റ് ഡൗൺ ഓൾ ദീസ്. അപ്പോൾ എന്താണ് ഇത്, ഈസി ടാസ്ക് അല്ല അല്ലേ. നിങ്ങൾ നെയ്തി നോക്കുക ഈസി ടാസ്ക് ആണോ എന്നുള്ളത് നോക്കുക കേട്ടോ. സപ്പോസ് വി സ്റ്റാർട്ട് വിത്ത് ജസ്റ്റ് 2-digit സേസ് 3 and 4. എന്താണ് സപ്പോസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് 2 digit. അപ്പോൾ എന്താ 3, 4 വെച്ചിട്ട് അല്ലേ പറയാൻ 3, 4. ദ ഓൺലി 2-digit നമ്പർ വി ക്യാൻ മേക്ക് വിത്ത് ദീസ് വിതൗട്ട് റിപ്പീറ്റേഷൻ ആർ 34 and 43. 3 and 4 വെച്ചിട്ട് നമുക്ക് എന്താണ് 2-digit നമ്പർ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന എത്രയാണ്, 3, 4 and 4, 3 അല്ലേ. രണ്ട് നമ്പറേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ റിപ്പീറ്റേഷൻ ചെയ്യാതെ അല്ലേ. നൗ ട്രൈ വിത്ത് 3-digit. 3-digit നമ്പർ വെച്ച് ചെയ്ത് നോക്കൂ. വി ക്യാൻ മേക്ക് 6 3-digit നമ്പർ. ഇനി 6 എന്താണ് 6 3-digit നമ്പർ വെച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ. 3-digit നമ്പർ വെച്ചിട്ട് എന്താണ് നമുക്ക് 6 ഉണ്ടാക്കാം. പിന്നെ എന്താണ്, നൗ കാൻ യു ഡു ദിസ് വിത്ത് 4-digit. എന്താണ് 4-digit ഉണ്ടാക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിയുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹൗ അബൌട്ട് 5-digit നമ്പർ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇതിനോട്. അപ്പം നിങ്ങൾ എന്താണ് ഇപ്പോൾ 3 and 4 തന്നുകൊണ്ട് എന്താണ് 34, 43 നേടുക അല്ലേ. ഇനി ഈ 3 and 4 നമുക്ക് എന്താ 3-digit നമ്പർ ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കഴിയോ, ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, ദെൻ അടുത്തത് നോക്കൂ. 1 number ഡിഫറെൻറ്റ് ഫോംസ് ആണ് കേട്ടോ. അടുത്തത് 1 നമ്പറും ഡിഫറെൻറ്റ് ഫോംസും. ഇവിടെ നോക്കിയാൽ എ ഗെയിം വിത്ത് ഡിജിറ്റ്സ്. എന്താണ് ഡിജിറ്റ്സ് വെച്ചിട്ടുള്ള ഒരു ഗെയിമാണ് കേട്ടോ. 1, 2, 3, 4, 5 അല്ലേ. റൈറ്റ് ദ അബോവ് നമ്പർ 5 times. നിങ്ങൾ എന്താണ് എഴുതുക, ഈ നമ്പർ 5 times എഴുതുക, സൈഡ് ബൈ സൈഡ് ആയിട്ട്. നൗ യു ഹാവ് എ വെരി ലാർജ് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് വലിയ നമ്പർ കിട്ടും. സ്ട്രൈക്ക് ഓഫ് എനി 10 digit യു ലൈക്ക് ദ റിമൈനിങ് ഡിജിറ്റ് ഇൻ ദ സെയിം ഓർഡർ. മേക്ക് എ 15-digit നമ്പർ. വാട്ട് ഈസ് എ ലാർജസ്റ്റ് 15-digit നമ്പർ യു ക്യാൻ മേക്ക് ലൈക്ക് ദിസ്. ഇതുപോലെ നിങ്ങൾക്ക് 15-digit നമ്പർ എങ്ങനെയൊക്കെ വലിയ 15-digit നമ്പർ നിങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നത് എന്താണ് എന്നും ചോദിക്കുന്നത്. എന്താണ് ഇത് ലാർജസ്റ്റ് 15-digit നമ്പർ നിങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇത് നോക്കുമോ. ഇനി ഈ നോക്കുക, സി ഹൗ യൂണിറ്റ് 100,000, 10,000 അല്ലേ. 85,492 ഈസ് റിട്ടൺ ഇൻ ഡിഫറെൻറ്റ് ഫോംസ്. ഇതെന്താണ് ഡിഫറെൻറ്റ് ഫോംസിലാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെ എഴുതിയെന്ന് നോക്കിയേ. എന്താണ് 85,492 ഡിഫറെൻറ്റ് ഫോംസിലാക്കി എഴുതി കണ്ടോ. ഇത് വൺസ് ആക്കി ആദ്യം എഴുതിയിരിക്കുന്നത് നോക്കൂ. ഡാഷ് ഹൺഡ്രഡ്സ് ഡാഷ് ടെൻസ് 2 ones അല്ലേ, ഡാഷ് വൺസ്. അപ്പോൾ ഇതിൽ എത്ര വൺസ് ഉണ്ട്, 2 ones ആണ് അല്ലേ. വൺസിൻ്റെ സ്ഥാനത്ത് എത്രയാണ്, 2 ആണ് അല്ലേ. പിന്നെ എത്ര ടെൻസ് ഉണ്ട് നോക്കൂ. ആ ടെൻസിൻ്റെ സ്ഥാനത്ത് എന്താ 9 ആണ് അല്ലേ. പിന്നെ ഇവിടെ ഹൺഡ്രഡ്സ് എത്ര ഉണ്ട്, ബാക്കി എല്ലാ നമ്പറും അല്ലേ. 854 hundreds എഴുതാം. ഓക്കെ, ഇനി അടുത്ത ഇത് നോക്കൂ. ഇതിൽ തന്നെ അല്ലേ ഇങ്ങനെയൊക്കെ എഴുതാം. ഈ മെത്തേഡിലൊക്കെ പല ഫോംസ് ഡിഫറെൻറ്റ് ഫോംസിലാണ് എഴുതിയിരിക്കുന്നത് അല്ലേ. ഇനി ഇതിൽ എത്ര വൺസ് ഉണ്ട് നോക്കാം. ഇവിടെ വൺസ് ഉണ്ട് എത്രയാണ്, എത്ര ടെൻസ് ഉണ്ട്, എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്, എത്ര തൗസൻഡ്സ് ഉണ്ട് നോക്കാം. നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, ആ അതേപോലെ തന്നെ നോക്കിയാൽ മതി. അവിടെ പൂജ ആയിരുന്നു, ഇവിടെ നമ്പേഴ്സ് ആണ് അല്ലേ. പിന്നെ അതുപോലെ ഇതിൽ എത്ര വൺസ് ഉണ്ട്, എത്ര ടെൻസ് ഉണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് എഴുതാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ദെൻ ഇവിടെ എത്ര വൺസ് ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ വൺസിൻ്റെ സ്ഥാനത്ത് എന്താ 2 ആണ് അല്ലേ. അപ്പോൾ ഇവിടെ എന്താക്കുക, 2 എന്ന് എഴുതുക. ഓക്കെ, 2 ones. ദെൻ എത്ര ടെൻസ് ഉണ്ട്, 9 അല്ലേ. അപ്പോൾ 9 tens ആണ്, സോറി 9 tens. ഓക്കെ, ഇനി എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്, 400s അല്ലേ. 400s. ഓക്കെ, ദെൻ എത്ര തൗസൻഡ്സ് ഉണ്ട്, പിന്നെ ബാക്കി ആ നമ്പർ എഴുതാത്ത ആ ബാക്കി എല്ലാ നമ്പറും. ഇനി വേറെ വരുന്നില്ലല്ലോ, 10,000 ഒന്നും വരുന്നില്ലല്ലോ. അപ്പോൾ എന്താക്കുക, ഈ ബാക്കിയുള്ള നമ്പർ അങ്ങോട്ട് ഇവിടെ എഴുതുക കേട്ടോ. 85,000s. ഓക്കെ, 85,000s. ദെൻ ഇവിടെ നോക്കൂ. അപ്പോൾ ഇതിൽ എത്ര വൺസ് ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിൽ എത്ര വൺസിൻ്റെ സ്ഥാനത്ത് ഏതാണോ, 2 അല്ലേ. അപ്പോൾ 2 ones. പിന്നെ എത്ര ടെൻസ് ഉണ്ട് നോക്കുക. അപ്പോൾ എന്താണ്, 9 tens. പിന്നെ എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്, 100 1 10 100. ഹൺഡ്രഡിൻ്റെ സ്ഥാനം ഏതാണ്, 4 ആണുള്ളത് അല്ലേ. അപ്പോൾ 400s.
പിന്നെ തൗസൻഡ്സ് എത്ര ഉണ്ടെന്ന് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ എത്രയാണ് ബാക്കിയുള്ള നമ്പറൊക്കെ നമുക്ക് എഴുതുക. ഓക്കെ, 85,000 ആണത്. ഇനി ഇവിടെ നോക്കൂ, ഇത് നോക്കുക അല്ലേ. ഇവിടെ എത്ര വൺസ് ഉണ്ട്? ഇവിടെ വൺസിന്റെ സ്ഥാനത്ത് ഏതാ? ടു അല്ലേ. അപ്പൊ ടു തന്നെ നമുക്ക് എഴുതാം. ഓക്കെ, ടു. ദെൻ ഇവിടെ എത്ര ടെൻസ് ഉണ്ട്? ഇവിടെ 9 tens ആണ് അല്ലേ. അപ്പൊ 9 tens എന്ന് എഴുതുക. ഇനി ഇവിടെ എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്? ഹൺഡ്രഡിന്റെ സ്ഥാനത്ത് ഏതാണ്? 4 അല്ലേ. 4. ഓക്കെ, 400s. ദെൻ ഇവിടെ എത്ര തൗസൻഡ്സ് ഉണ്ട്? തൗസൻഡ്. ഇവിടെ ഇനി 10,000 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തൗസൻഡിന്റെ ഇവിടെ എന്താണ്, 10,000 ഒന്നും വന്നില്ലേ ഇനി അല്ലേ. വേറെ നമ്പേഴ്സ് ഒന്നും വന്നില്ല. അപ്പൊ ബാക്കിയുള്ള നമ്പർ അങ്ങോട്ട് ഇവിടെ എടുത്ത് എഴുതിയതായിരുന്നു. ഇവിടെ എന്താണ്, 1,000 വന്നു അല്ലേ. അപ്പൊ 10,000 വന്നു. അപ്പൊ നമ്മൾ 1,000 സാധനം എഴുതിയാൽ മതി. ഇത്രയാണ് 5. ഓക്കെ, അപ്പൊ 5,000s. ദെൻ ഇനി എത്ര 10,000 ഉണ്ട്? 10,000 സ്ഥാനത്ത് ഏതാണ്? 8 അല്ലേ. 8, 10,000. ഓക്കെ, 8, 10,000. 8, 10,000 ആണ് അല്ലേ. ഓക്കെ, ഓക്കെ. ദെൻ ഇവിടെ നോക്കൂ, ഡാഷ് ടെൻസ് ഡാഷ് വൺസ് അല്ലേ. ഇവിടെ വേറെ തൗസൻഡ്സും ഹൺഡ്രഡ്സും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ വൺസ്, വൺസിൻ്റെ സ്ഥാനം ഏതാ? 2 അല്ലേ. ഇവിടെ 2 ആണ് വൺസിൻ്റെ സ്ഥാനം. അപ്പോൾ 2 എന്ന് കൊടുക്കുക. ഓക്കെ, പിന്നെ ടെൻസിൻ്റെ സ്ഥാനം എന്താണ്? 9. പിന്നെ ഇവിടെ വേറെ ഒന്നും ഇല്ല, 1,000 or 10,000 അല്ലേ. അപ്പോൾ ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല അല്ലേ. അപ്പോൾ നമ്മൾ എന്താക്കുക, ബാക്കി എല്ലാ നമ്പറും ഇവിടെ തന്നെ നമ്മൾ എഴുതിയിരിക്കണം കേട്ടോ. ഓക്കെ, എന്താണ്, 8, 8, 5, 4, 9. അപ്പം 8,549 tens 2 1s ആയിട്ട് നമ്മൾ ഇങ്ങനെ എഴുതിയിരിക്കണം കേട്ടോ. ഇവിടെ വേറെ എന്താണ്, ഇവിടെ വൺസും ടെൻസും മാത്രം ഉള്ളത് കൊണ്ടാണ് എന്താക്കിയത് നമ്മൾ ഇങ്ങനെ എഴുതിയത്. ഇനി എന്താണ്, ടെൻസ് ഹൺഡ്രഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ എന്താ നമ്മൾ ചെയ്യുക? പിന്നെ നമ്മൾ സ്ഥാനം വെച്ച് എഴുതിയാൽ മതി. ഓക്കെ, വേറെ ടെൻസും ഹൺഡ്രഡ്സും വേറെ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ എന്താണ്, ആ നമ്പർ ഒറ്റയടിക്ക് തന്നെ ആ ലാസ്റ്റത്തിൽ എഴുതണം കേട്ടോ. ഓക്കെ, ദെൻ ഇതാണ് ഈ ഫോംസ്. ഓക്കെ, ദെൻ ഓക്കെ. അപ്പം നെക്സ്റ്റ് നോക്കുക, ഈ ക്വസ്റ്റ്യൻ ആണ് തന്നിരിക്കുന്നത് കേട്ടോ. ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് വിത്ത് സൂട്ടബിൾ നമ്പേഴ്സ്. ആ ബ്ലാങ്ക്സിന് എന്താണ് സൂട്ടബിൾ ആയിട്ടുള്ള നമ്പേഴ്സ് ആഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം നോക്കൂ, ഇവിടെ എന്താന്ന് തന്നിട്ടില്ല അല്ലേ. പക്ഷെ ഇവിടെ എവിടെയെങ്കിലും നമ്പറുകൾ ഉണ്ടോ നോക്കൂ. ഇവിടെ ഒന്നുമില്ല, പക്ഷെ ഇവിടെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് 6 1s ആണ്, 3 tens, 48 hundreds, 2 tens, 2 tens 1,000, 3 lakh അല്ലേ. അപ്പോൾ 3 തന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ 3 lakh എന്ന് പറഞ്ഞ് എഴുതാം. ഫസ്റ്റ് വലിയ നമ്പർ അതാണല്ലോ എഴുതുന്നത് അല്ലേ. അപ്പൊ 3 lakh ഇങ്ങനെ എഴുതാ. അതെ, ഇതങ്ങ് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പൊ 3 lakh, പിന്നെ 2 tens 1,000 അല്ലേ. 2 tens 1,000 വരുമ്പോ ഇവിടെ എഴുതുക. പിന്നെ 48 hundreds, പിന്നെ 3 tens 6 1s. ഓക്കെ, ഇങ്ങനെ എഴുതുക. അപ്പൊ ഇനി ഇത് നമ്മൾ ശരിയാണോ എന്ന് നോക്കുക കേട്ടോ. നമുക്ക് ലാക്ക് ആണ് ലാസ്റ്റ് വരുന്നത് അല്ലേ. അപ്പോൾ നോക്കാം, നമുക്ക് യൂണി 10, 100, 1,000, 10,000, 1,000, ലാക്ക് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ 3 lakh, 2 10,000, 48 hundreds, 3 tens 6 1s അല്ലേ. അങ്ങനെ എഴുതി. ഓക്കെ, ഇത് എഴുതിയത് ശരിയാണ്. ഇനി നമുക്ക് നോക്കാം ഇതിൽ എത്ര വൺസ് ഉണ്ടെന്ന് നോക്കുക. പിന്നെ എത്ര ഹൺഡ്രഡ്സ് ഉണ്ടെന്നും എത്ര 10,000 ഉണ്ടെന്നും എത്ര ലാക്ക് ഉണ്ടെന്ന് എഴുതാം. നമുക്ക് ഇങ്ങനെ എഴുതിയാലോ, ഫസ്റ്റ് ലാക്ക് വെച്ച് എഴുതിയാലോ. അപ്പോൾ അവിടെ എന്താണ്, 3 lakh അല്ലേ. അല്ലെങ്കിൽ വൺസ് വെച്ച് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നോക്കാം നമുക്ക് വൺസ് വെച്ച് എഴുതാം. അപ്പോൾ എത്ര ലാക്ക് വൺസ് ഉണ്ട്? വൺസിൻ്റെ സ്ഥാനത്ത് ഇതാ ഇവിടെ ഉള്ളത് 6 അല്ലേ. സോറി 6. ഓക്കെ, 6. അപ്പോൾ 6 1s ആണ് ഇവിടെ ഉള്ളത് അല്ലേ. ദെൻ അടുത്തത് എത്ര ഹൺഡ്രഡ്സ് ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര ഹൺഡ്രഡ്സ് ഉണ്ടതിൽ? ഹൺഡ്രഡിൻ്റെ സ്ഥാനത്ത് എന്താ? 8 ആണുള്ളത് അല്ലേ. അപ്പോൾ ഇവിടെ 8 കേട്ടോ. അവിടെ 3 ഉണ്ട് കേട്ടോ. അപ്പം പറയാം, ലാസ്റ്റ് പറയാം കേട്ടോ ടീച്ചർ. നമ്മുടെ സംശയം തീർക്കാൻ പറഞ്ഞുതരാം കേട്ടോ. അവിടെ 8 സ്ഥാനത്ത് എന്താണ്, അവിടെ ഹൺഡ്രഡ്സിൻ്റെ സ്ഥാനത്ത് 8 അല്ലേ. ഇനി അടുത്ത് എന്താണ്, 10,000 കേട്ടോ. 10,000 എങ്ങനെയാണ്, എത്ര 10,000 അവിടെ ഉള്ളത് നോക്കൂ. യൂണിറ്റ് 10, 100, 1,000, 10,000 അല്ലേ. എന്താണ്, 10,000 സ്ഥാനത്ത് 2 ആണ് അല്ലേ. 2, 10,000. ഓക്കെ, ഇവിടെ 2 എന്ന് എഴുതുക. എത്ര ലാക്ക് അവിടെ ഉള്ളതെന്നാണ്. അപ്പോൾ ലാക്കിൻ്റെ സ്ഥാനത്ത് ഏതാണുള്ളത്? 3 ആണ് അല്ലേ. അപ്പോൾ 3 എന്ന് എഴുതുക. ഇനി വേറെ നമ്പറുകൾ നമ്മൾ കൊടുക്കാണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ നോക്കുക, ഇനി നമ്പർ ഉണ്ട് അവിടെ, ഇവിടെ 3 കൊടുത്തിട്ടില്ല, ഒരു 4 ഒക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുക നോക്കുക. നമുക്ക്
ആ സ്ഥാനത്തിൻ്റെ മുന്നുള്ള നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ സിക്സിൻ്റെ മുന്നേ എന്താണ്, ത്രീ ആണ് അല്ലേ. അപ്പോൾ ഇവിടെ ഈ 36 എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, വൺസിൻ്റെ അവിടെ കൊടുക്കുക കേട്ടോ. 36 വൺസ് ആക്കി ഇവിടെ. ഓക്കെ, ഇവിടെ എന്താണ്, 36 വൺസ് ആക്കുക. ഓക്കെ, ദെൻ അടുത്തത് എന്താണ്, ഡാഷ് ഹൺഡ്രഡ്സ് അല്ലേ. ഹൺഡ്രഡ്സിൻ്റെ സ്ഥാനത്ത് 8 ആണ് അല്ലേ ഉള്ളത്. പക്ഷേ എന്താണ്, ഇവിടെ 4 ഉണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ എന്താക്കുക, നമുക്ക് 48 ഹൺഡ്രഡ്സ് എഴുതുക. ഓക്കെ, 48 ഹൺഡ്രഡ്സ് എഴുതുക. പിന്നെ എന്താണ്, ഇതിന് മുന്നേ 2 അല്ലേ, 2 ഒക്കെ എഴുതിയില്ലേ, 2 10,000, 3 lakh. അപ്പോൾ ഇങ്ങനെയാണ് ഇത് എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ 36 വൺസ്, 48 ഹൺഡ്രഡ്സ്, 2 10,000, 3 lakh. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അക്കങ്ങൾ ആദ്യം എഴുതുക, പിന്നെ അതിൻ്റെ മുന്നേ ഉള്ള നമ്പർ. ഇവിടെ ടെൻസ് എന്നുണ്ടെങ്കിൽ എന്താണ്, 3 tens എന്ന് കൊടുക്കുകയാണ്. പക്ഷേ ഇവിടെ ടെൻസ് കൊടുത്തിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ ടെൻസ് കൊടുക്കാത്തതുകൊണ്ടാണ് എന്താക്കുന്നത്, ആ ടെൻസിൻ്റെ സ്ഥാനം കൂടി വൺസിലേക്ക് കൊടുത്തത്. ഓക്കെ, ഇവിടെ ഹൺഡ്രഡ്സിൻ്റെ സ്ഥാനത്ത് നമ്മൾ 48 എന്ന് പറയുക, 10,000 ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, 100 കഴിഞ്ഞ 1,000 അല്ലേ, ആ 1,000 ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ 4 ഇവിടെ എഴുതേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇവിടെ 1,000 കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് 48 hundreds നമ്മൾ എഴുതി കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ നോക്കിയാൽ ഇവിടെ എത്ര ഉണ്ട്, എത്ര വൺസ് ആണ്, 6 അല്ലേ. ആ നമ്പറുകളൊക്കെ അന്ന് എഴുതുക, 6 വൺസ്. പിന്നെ എത്ര എത്ര ടെൻസ് ആണ്, ടെൻസിൻ്റെ സ്ഥാനത്ത് എന്താ, 3 അല്ലേ, 3 tens. പിന്നെ 10,000 സ്ഥാനത്ത് എന്താണ്, യൂണിറ്റ് 10, 100,000. 10,000 സ്ഥാനത്ത് എന്താണ്, 2 അല്ലേ, 2 ആണ്. അപ്പോൾ 2 10,000. പിന്നെന്താണ്, ലാക്കിൻ്റെ സ്ഥാനത്ത് 3 അല്ലേ. ഇനി നമ്മൾ കൊടുക്കാണ്ട് അല്ലേ, നമ്പർ കൊടുക്കാനല്ലേ. ഇനി നമ്പർ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ കൊടുക്കുക. ഇനി ഏതാ നമ്പർ നമ്മൾ കൊടുക്കാനുള്ളത്, 6 കൊടുത്തു, 3 കൊടുത്തു, 8 കൊടുത്തിട്ടില്ല അല്ലേ. പിന്നെ 8 കൊടുത്തിട്ടില്ല, പിന്നെ 4 കൊടുത്തിട്ടില്ല അല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതുക, 4 8 കൊടുത്തില്ല, പിന്നെ 2 3 കൊടുത്തില്ലേ. അപ്പോൾ ഈ 3 മുന്നുള്ള 2 10,000 കൊടുത്തില്ലേ. അപ്പോൾ 2 10,000 ഇവിടെ കൊടുത്തു. ഇനി ഈ ടെൻസിന് 10,000 ഇടയിലാണ് ഈ രണ്ട് നമ്പറായി കിടക്കുന്നത് അല്ലേ. അത് ഈ ടെൻസിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താണ്, ഈ 3 മുന്നേ ഇനി എത്ര നമ്പർ കൊടുക്കേണ്ടത്, 48 അല്ലേ. അപ്പോൾ 483 എന്നുള്ളത് എന്താക്കാം, നമ്മൾ അവിടെ അത്രയും ടെൻസ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ 6 വൺസ്, 483 tens, 2 10,000, 3 lakh. ഇങ്ങനെയാണ് കൊടുക്കുക. ഇനി അടുത്തത് നോക്കിയാൽ ഇവിടെ എത്ര വൺസ് ഉണ്ട്, 6 അല്ലേ, 6 വൺസ്. ഓക്കെ, ദെൻ എത്ര ടെൻസ് ഉണ്ട്, ഇവിടെ 100, 1,000, 10,000, 10,000, 1,000 ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ടെൻസിൻ്റെ മുന്നുള്ള എല്ലാ നമ്പറും എന്താക്കുക, ഇതിന് കൂടുതൽ കൊടുക്കുക. എത്രയുള്ളത്, 3 tens എന്നും പറഞ്ഞാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. 10, 100,000, 10,000. അപ്പോൾ 32,483 tens, 6 ones എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എഴുതുക, ആദ്യം ആ നമ്പർ എഴുതുക. പിന്നെന്താണ്, ആ നമ്പറിൻ്റെ മുന്നേ ഇതിലേക്ക് എഴുതിയിട്ടില്ലെങ്കിൽ ആ നമ്പറിൻ്റെ മുന്നേ ഉള്ള നമ്പർ ആ നമ്പറിൻ്റെ കൂടുതൽ അങ്ങോട്ട് എഴുതുകയാണ് വേണ്ടത് അല്ലേ. 3 എന്ന് പറഞ്ഞാൽ എന്താ നമ്പർ ഇവിടെ നമ്മൾ എഴുതി, 3 tens ആണ് ഇവിടെ ഉള്ളത്. ടെൻസിൻ്റെ സ്ഥാനത്ത് 3 ആണ്, അപ്പോൾ 3 tens എന്ന് എഴുതി. അപ്പോൾ ഈ 3 മുന്നുള്ള ഈ രണ്ട് നമ്പർ വേറെ എവിടെ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താണ്, ആ നമ്പർ ഈ ടെൻസിൻ്റെ ഈ 3 തൊട്ട് മുന്നുള്ള നമ്പറായതുകൊണ്ട് ഇതിലേക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, 483 tens, 2 10,000, 3 lakh. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ടീച്ചർ ഷോർട്ടാക്കി പറഞ്ഞതെന്നാണ്, ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞു തന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് 6 ones, 3 tens, പിന്നെന്താണ് 800s, 4,000s, 2 10,000, 3 lakh ആണ് അല്ലേ. അപ്പം പല മെത്തേഡിൽ നമുക്ക് എഴുതാൻ പറ്റും. ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കൂ, 6 ones, 3 tens, പിന്നെ 4800s അല്ലേ. 800 സ്ഥാനത്ത് 8 ആണത്. പക്ഷെ ഇവിടെ 10,000 സ്ഥാനം ഇല്ലാത്തതുകൊണ്ടാണ് എന്താക്കുന്നത്, 48. ആ 4 സ്ഥാനം എവിടെയാണ്, 1,000 സ്ഥാനത്താണ് അല്ലേ. അപ്പോൾ പക്ഷെ ഇവിടെ 1,000 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ല അല്ലേ. പക്ഷെ 10,000 കൊടുത്തത് അതിൻ്റെ സ്ഥാനത്തുമാണ്. അപ്പോൾ ആ 1,000 കൊടുക്കാത്തതുകൊണ്ട് എന്താണ് നമ്മൾ ഈ 8 മുന്നേ ഈ നമ്പർ എന്താണ്, 48 എന്ന് പറഞ്ഞിട്ട് 100s കൂട്ടത്തിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 48 hundreds, 2 tens, 3 lakh. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി അടുത്തത് എന്താണ് നമുക്ക് നോക്കാം, എന്താണ് അടുത്തത്. റൈറ്റ്,
ദിസ് നമ്പർ ഇൻ ഡിഫറെന്റ് ഫോംസ് അല്ലെ, യൂണിറ്റ് 10, 100, 1000, 10,000 ലാക്ക് അല്ലെ, 1,36,748 നമ്പറിനെ നമ്മൾ എന്താണ് ഡിഫറെന്റ് ഫോംസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഡിഫറെന്റ് ഫോംസിലേക്ക് എഴുതാം, ഇതേപോലെ തന്നെ നമുക്ക് എഴുതാം അല്ലെ, എങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ എഴുതാം അല്ലേ, 1,36,749 നമ്മളെങ്ങനെയൊക്കെ എഴുതാം നോക്കൂ. 1,00,000 പിന്നെ എന്താണ് 36,000 പിന്നെ വൺസ് അവിടെ കൊടുത്തത്, അപ്പോൾ 749 വൺസ് തന്നെ കൊടുക്കുക. ഈ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എന്താക്കുക, 1,03,000, 10,000, 6,000, 700, 4,000, 9,000 എഴുതുക. അത് പിന്നെയോ ഇങ്ങനെ കൊടുക്കുക അല്ലേ, എന്താണ് 13,674 9,000 അങ്ങനെയും കൊടുക്കുക. ഇനി 1,36,700 49 വൺസ് കൊടുക്കുക, അല്ലെങ്കിൽ എങ്ങനെ കൊടുക്കുക, 13,10,000 പിന്നെന്താണ് 6,700 49 വൺസ് കൊടുക്കുക. അങ്ങനെ പല രൂപത്തിൽ എഴുതുക കേട്ടത്, ഇത് ഇതേ മെത്തേഡിൽ തന്നെയല്ല പല ഫോമിലും നമുക്ക് എഴുതുക. അങ്ങനെ നമ്മൾ ശരിയാക്കി എഴുതിയൊക്കെ ശരിയാണ് കേട്ടോ. അപ്പോൾ ഈ 4 മെത്തേഡ് മാത്രമല്ല, ഒരുപാട് മെത്തേഡിൽ നമുക്ക് എഴുതാൻ കഴിയും കേട്ടോ. ഓക്കെ, ദെൻ അടുത്ത നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് അടുത്ത ഭാഗം, പോപ്പുലേഷൻ എന്നുള്ളത് ഞാൻ അടുത്ത പാർട്ടിൽ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എടുത്ത ഭാഗങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കുക കേട്ടോ, എല്ലാം മനസ്സിലാക്കുക. അപ്പോൾ എക്സാമിനൊക്കെ ഫുൾ മാർക്ക് തന്നെ മാത്സിൽ വാങ്ങുക. നിങ്ങൾ ഈ ചില ട്രിക്കുകളൊക്കെ പഠിച്ചു വെച്ചാൽ നമുക്ക് ഫുൾ മാർക്ക് തന്നെ വാങ്ങാൻ കഴിയും കേട്ടോ. ഓക്കെ, താങ്ക് യു.